നമസ്കാരം, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് വെള്ളാങ്കല്ലൂരിനടുത്തുള്ള പട്ടയപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇതുണ്ടോ, ഫുള്ള് ആടുകളാണ്. ഏകദേശം ഒരു 10 ഏക്കർ സ്ഥലത്ത് ആട് ഫാമാണത്. ഇവിടെ ആടുകൾ കുട്ടികളായിട്ട് കൊടുക്കുന്നുണ്ട്, അത് മീറ്റായിട്ട് കൊടുക്കുന്നുണ്ട്, പല ടൈപ്പിലുള്ള വെറൈറ്റി സാധനങ്ങളുണ്ട്. നമുക്കെന്തായാലും ആ വിശേഷങ്ങളും ആ കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. എല്ലാവർക്കും മറ്റൊരു കിടിലൻ വീഡിയോയിലോട്ട് സ്വാഗതം. നമസ്കാരം ഹുസൈനിക്ക. നമസ്കാരം. എന്താണ് പേര്? ഞാൻ മറന്നുപോയി. ഹംസ. നിങ്ങൾ രണ്ടുപേരും കൂടിയാണ്? ഞാനും ഹംസ കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിൻ്റെ പേര് തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിൽ ടുഡേ ഗോഡ് ഫാം എന്നാണ് ഫാമിൻ്റെ പേര്. ഇവിടെ ഇഷ്ടംപോലെ വളർത്താടുകളും അതുപോലെ മീറ്റാടുകളും ഇട്ടുകൊണ്ടിരിക്കുന്നു. അത് കൂടാതെ സ്പെഷ്യലൈസ് ചെയ്തിട്ട് അക്കീക്കത്ത്, നേർച്ച, അതുപോലെ തന്നെ ഉള്ളിയത്ത്, അമ്പലങ്ങളിലേക്കൊക്കെ ഉള്ള ഇത്തരം ആടുകളൊക്കെ അതും കൊടുക്കുന്നുണ്ടല്ലോ. ധാരാളം ആളുകൾ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നു. എത്ര വെറൈറ്റീസ് ഉണ്ട് ഇപ്പോൾ ആടുകൾ? ഒരു 5-8 വെറൈറ്റീസ് ഇതിലുള്ളൂ. ഇപ്പോൾ പുറത്തുനിന്നുള്ള ആടുകൾക്ക് ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ടേ ആടുകളെ പരമാവധി ഇപ്പൊ ഒന്ന് കുറച്ചിരിക്കും. ഇപ്പൊ കൂടുതൽ മലബാർ ക്രോസ്, ഇതിന്റെ ഇടയിൽ സിരോഹി, ചില പർവസാരി ഒക്കെ ഇതിന്റെ ഇടയിലുണ്ട്. അത് ശരിയാ. നിങ്ങളിവിടെ ഓപ്പണിംഗ് ടൈം എപ്പോഴാണ്? ഫുൾ ടൈമാണ്. ഫുൾ ടൈമാണ് അല്ലേ? പോലീസ് സ്റ്റേഷൻ മാതിരിയാണ്. ശരി. പിന്നെ മീറ്റ് എന്ന് പറയണത്, മീറ്റ് എങ്ങനെയാണ് അത് ഹോൾസെയിൽ ആയിട്ട് കൊടുക്കണത്? അതെ അതെ, ഹോൾസെയിൽ ഇപ്പൊ 580, 650 വരെയാണ് വില. അത് ശരി. അത് ഇവിടെ അതിനെ കട്ട് ചെയ്യാനുള്ള പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ എല്ലാ സംവിധാനമുണ്ട്. നമ്മളിവിടെ നമുക്ക് പിന്നെ പുറത്ത് പറയാൻ പറ്റാത്ത വലിയ മാള് ശരി ശരി കൊടുക്കുന്നുണ്ട്. ശരി. വലിയ കമ്പനികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതെല്ലാം നാടൻ ആടുകളാണല്ലേ കൂടുതൽ ഇപ്പൊ നാട്ടിലുള്ള ആടുകളാണ്. ഇത് കിലോ എത്ര റേറ്റ് വരുന്നത്? 150 രൂപയാണ്. 25 കിലോ, 20 കിലോ മുതൽ മേലേക്ക് അങ്ങനെയാണ്. താഴേക്ക് വന്നപ്പോ നമ്മൾ കണ്ട കുട്ടികളൊക്കെ ഇല്ല, 400 രൂപ കിട്ടും. ചിലപ്പോ 2 കിലോ, 4 കിലോ, 6 കിലോ ഒക്കെ ഉണ്ടാവുള്ള കുട്ടികൾ. 10 കിലോ, 12 കിലോ, എത്രയാണോ പെർ കിലോ 400 രൂപ. ഓക്കെ ഓക്കെ ഓക്കെ. ഈ നമ്മൾ പ്രധാനമായിട്ട് ഇപ്പൊ കൂടുതൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മുസ്ലിം കമ്പൗണ്ടിൽ ഒരു പ്രസവിച്ചാൽ, അതായത് പെൺകുട്ടി പ്രസവിച്ചാൽ, ഒരു ആൺകുട്ടിയാണെങ്കിൽ 2 ആടിനെ ഹക്കീക്കത്ത് ഇറക്കുക എന്നുള്ള പ്രവാചക അധ്യാപനമുണ്ട്. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയാണെങ്കിൽ 1 ആട്. അപ്പം അങ്ങനത്തെ ഡെയിലി നമുക്ക് 10-20 കേസുകൾ ഇവിടെ അത്ര പാർട്ടികൾ വരാറുണ്ട്. അപ്പം അത് നമ്മുടെ ചുറ്റുപുറത്തുള്ള 3-4 ജില്ലകളിലെ ആൾക്കാരെല്ലാവരും പോകും. അത് ഇവിടെ വന്ന് അവർക്ക് സെലക്ട് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ അറുത്ത് എല്ലാം റെഡിയാക്കി കൊണ്ടുപോകുന്ന സംവിധാനമുണ്ട്. പിന്നെ നസർ എന്ന് പറയുന്ന നേർച്ചകൾക്ക് പറ്റിയ ആടുകൾ, കുട്ടനാടുകൾ. അതുപോലെ തന്നെ ഉലുഹിയ ടൈമിൽ ഉലുഹിയട, കൂടാതെ അമ്പലങ്ങളിലൊക്കെ ഉള്ളത്. പിന്നെ നിങ്ങളെ വളർത്താൻ വേണ്ടി കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ പറഞ്ഞില്ലേ, നമുക്ക് വളത്തിന് പറ്റിയ കൊടുക്കുന്നുണ്ടല്ലോ. അതെങ്ങനെ റേറ്റ് വരുന്നതിൽ? 400 രൂപ. 25-ന് താഴെ വരികയാണല്ലോ. അതും ഈ കിലോ ആണ്. ചിലപ്പോ 3 കിലോ, 2.5 കിലോ ഒക്കെ ഉണ്ടാവുള്ളൂ. ഒരു ആടിന് എന്ത് വരുന്നുണ്ട്? 1000 റുപ്പീസിനൊക്കെ ആട് കിട്ടും. ചിലപ്പോ 2000, 3000, 4000. പിന്നെ ഇവിടെ ഈ പാല് ഉണ്ടോ? പാല് കൊടുക്കുക അങ്ങനെ ഉണ്ടോ? പാല് കൊടുക്കുന്നുണ്ട്. 140 രൂപയാണ് പെർ ലിറ്റർ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് സൊസൈറ്റിയിലോട്ടാണ് അല്ലെങ്കിൽ പ്രൈവറ്റ്? നോർമൽ മരുന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ടല്ലോ. മരുന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഓക്കെ ഓക്കെ. ഞാൻ പറഞ്ഞത് സിരോയിൽ പെട്ടെ ഇതിവിടെ നിന്ന ആടുകളല്ലേ, അതൊക്കെ ഇവിടെ നാട്ടിൽ നിന്ന് സ്റ്റഡിയായ ആടുകളാണ്. അതിന്റെ അപ്പുറത്ത് കരോളി ക്രോസാ ഇതാ അല്ല, ഇത് ആ മൂക്കത്ത് വരെയുള്ളത്. നമസ്കാരം ചേട്ടാ, എവിടെ നിന്ന് വരുന്നത്? എറണാകുളം അല്ലേ? ആടിനെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാ?
ഇവിടെ വരാറുണ്ട്? ആദ്യമായിട്ടാണ് വരുന്നത്? ഇവിടെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതല്ലേ, ഫ്രണ്ട്സ് ഒക്കെ എടുത്തതായിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനെ ആ റെഫറൻസിൽ വന്നാലേ. റെസ്പോൺസ് നല്ല സ്ഥലമാണല്ലോ, കുറെ വെറൈറ്റി ഇനങ്ങളുണ്ട്, നോക്കിയെടുക്കുക. ഇവര് ഭയങ്കര ബാക്കി ആൾക്കാരെ സപ്പോർട്ടാണ്. നമ്മൾ നോക്കാൻ വന്നാലും നമ്മളെ ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. എറണാകുളത്ത് ഇവിടെ ശരിക്കും വൈറ്റിലാണല്ലേ? ഓക്കെ, താങ്ക് യു. നമ്മളേ വീടുകളിൽ നിന്ന് ആടുകൾ എടുക്കുന്നുണ്ടല്ലേ? ലോക്കൽ നമുക്ക് പറ്റുന്ന ആടുകളാണെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുന്നത്. അത് എങ്ങനെ ക്വാണ്ടിറ്റി, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നിങ്ങൾ എടുക്കും? നമുക്ക് ഇഷ്ടപ്പെടുന്ന ആടുകളാണെങ്കിലാണ് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുന്നത്. ശരി. അപ്പൊ നമ്മളിവിടെ കാണുന്ന ഭൂരിഭാഗവും നാടൻ ആടുകളാണ്. നാടൻ ആടുകളാണ്. ഇത് ഈ കാണുന്നതിൽ ഭൂരിഭാഗം അതിൽ ക്രോസ് ബ്രീഡുകളുണ്ട്. സിലോയുടെ ക്രോസ് ഉണ്ട്, സിലോയി ഉണ്ട്, പിന്നെ ബർബസാരി ഉണ്ട്, പിന്നെ അതേപോലെ ബീറ്റലുണ്ട്. മലബാറിയാണ് കൂടുതൽ. ബീറ്റലിനും അതേപോലെ തന്നെ കരോളിക്കുമാണ് നമ്മൾ കിലോ ഏതെടുത്താലും 400 ആക്കുന്നത്. പിന്നെ അതുപോലെ 25 കിലോന്റെ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഏതെടുത്താലും 400 ആണ്. ഈ കസ്റ്റമേഴ്സ് ഒക്കെ കൂടുതൽ പുറത്ത് ഇന്ത്യക്കകത്ത് ഒരുപാട് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വരാറുണ്ടല്ലേ? ഉണ്ട്, പലയിടത്തും വരാം. എങ്ങനെ കൊണ്ടോ ആടുകളെ വളർത്താൻ വേണ്ടിട്ട് വിടുന്നു പല ഭാഗത്തേക്കും. തമിഴ്നാട്ടിലേക്കൊക്കെ കണ്ടമാനം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ പിന്നെ എല്ലാ ഭാഗത്തും കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് ഈ വളർത്താട്ടുമുട്ടകളുണ്ടല്ലോ, ഏറ്റവും നല്ല ആട്ടുമുട്ടകൾ നമുക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യമാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അതെ, വന്ന് നോക്കിയെടുക്കാൻ പറ്റൂലേ? തെരഞ്ഞെടുക്കാം. ഏതിനു വേണമെങ്കിലും ഞങ്ങൾ തരില്ല എന്ന് പറയില്ല, ഏതിനു വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ അത് ഇതൊക്കെ ഇവിടെ പ്രസവിച്ച് ഇവിടെ വളർന്ന് ഉണ്ടാവണാണല്ലേ? ഇവിടെ വളരുന്നതുണ്ട്, ഞങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ പല ഐറ്റം ഉണ്ട്. ചെനുള്ള ആടുകൾ, ഇതൊക്കെ ചെനലാണ് കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങളാണ്, ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇതിന് ആവശ്യക്കാർ വന്നാൽ അതിനും കൊടുക്കും. ശരിക്കും അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ റൊട്ടേഷൻ എപ്പോഴും വന്നോണ്ടിരിക്കും അല്ലേ? എപ്പോഴും വന്നോണ്ടിരിക്കും. എത്രയായി ഇപ്പൊ നിങ്ങൾ തുടങ്ങിയിട്ട് ഇവിടെ? ഞങ്ങളിപ്പോ 8 വർഷത്തോളം. അല്ലേ, ഒരു 10 ഏക്കർ സ്ഥലത്തോളം ഇല്ലേ ഇപ്പൊ? 10 ഏക്കർ സ്ഥലം. നമുക്കിപ്പോ ഏറ്റവും കൂടുതൽ ഈ സൗകര്യം കൊണ്ടാണ് കേട്ടോ നമ്മുടെ ആട് കൃഷി വളരെ. ഒന്നാമത് പുല്ല് അല്ലേ? ഈ പുല്ല് കൃഷി ഇതേപോലെ ഉള്ളതും പിന്നെ നല്ല ഒരു ഈ സ്ഥല സൗകര്യം, ചെലവ് കുറവാണ് നമുക്ക്. തീറ്റപ്പുല്ല് ഇപ്പൊ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കണാണോ അല്ലെങ്കിൽ? ഇത് നമ്മൾ ഉണ്ടാക്കിയുള്ള തീറ്റപ്പുല്ലാണ്. ശരി. അപ്പൊ അങ്ങനെ ചെലവ് കുറച്ചിട്ട് നമ്മള് വളർത്തുമ്പോഴാണ് ഒരു കർഷകന് ലാഭകരമുള്ളൂ. പിന്നെ നമ്മളിതിൽ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യണം. പണിയുണ്ട് കുറച്ച്. പണിയുണ്ട്. അല്ലാതെ നമുക്കിതിൽ ലാഭകരമായിട്ട് പെട്ടെന്ന് ലാഭം ഉണ്ടാക്കാന്ന് വിചാരിച്ച് നടക്കില്ല. സാധാരണ ഇതിൽ അസുഖങ്ങളൊക്കെ വരാറില്ലേ? അങ്ങനെ എന്തൊക്കെയാണ് സാധാരണ അസുഖങ്ങളൊക്കെ വരുന്നതിൽ? ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് ജലദോഷമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ കണ്ണിൽ വരുന്ന ഒരു കണ്ണിലൊരു പഴുപ്പ് വരും. അത് കാലാവസ്ഥ ചേഞ്ച് മാറുന്നതിനനുസരിച്ച് അവർക്ക് വരുന്ന ഒരു അസുഖമാണ് അത്. അതിനൊക്കെ ഇപ്പൊ മരുന്നുകൾ, മെഡിസിൻസ് അവൈലബിൾ ആണ്, റിക്കവർ ചെയ്തെടുക്കാൻ പറ്റൂല. അത് നമ്മൾ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി മഞ്ഞ് കൊള്ളിപ്പിക്കാതെ ഇരിക്കുക. മഞ്ഞ് നീർവീഴ്ചക്ക് കാരണം അവിടുന്ന് മഞ്ഞാണ്. നമ്മൾ കൂടിന്റെ ഭാഗമാണെങ്കിൽ കൂട് ഫുള്ളായിട്ട് മറച്ചിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഭക്ഷണം നമ്മൾ കറക്റ്റായിട്ട് എന്നും ഒരേ ലെവലിൽ കൊടുക്കണം. ഓവറായാലും ബുദ്ധിമുട്ടാണ്, കുറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. എന്തൊക്കെ സാധാരണ ഇവിടെ കൊടുക്കുന്നത്? ഇവിടെ നമ്മുടെ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഈ പുല്ലാണ്. അത് പിന്നെ വളരെ സുലഭമായതുകൊണ്ട് വലിയ പ്രശ്നമല്ലല്ലേ? ഇല്ല. പിന്നെ നല്ല ഹെൽത്തും ഗ്രോത്തും ഒക്കെ കിട്ടാൻ നല്ലതാണല്ലേ? നല്ലൊരു ഭക്ഷണമാണ് അവർക്ക്. ഇതില് മുട്ടനാടുകൾ കൂടുതലുണ്ടോ? മുട്ടന്മാര് ഒരു 30 മുട്ടനോളം ഉണ്ട് ഇതില്. അത് നമുക്കിവിടെ ഈ അക്കിക്കത്ത്, ഒളിയത്ത്, പിന്നെ അതുപോലെ പല രീതിയിൽ പിന്നെ നേർച്ചകളായിട്ടും പല ഓരോ ആവശ്യക്കാർക്ക് പിന്നെ വീട്ടിൽ വല്ല ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇറച്ചിക്ക് വേണ്ടി വരും. അങ്ങനെ പല രീതിയിലും സെയിലുണ്ട് മുട്ടന്മാർ ഇവിടെ. ഒരുപാട് ആൾക്കാർ ഈ ആട് കൃഷി ചെയ്തിട്ടേ നിർത്തിപ്പോയത് കേട്ടിട്ടുണ്ട്. ലാഭകരമാണോ ശരിക്കും ബിസിനസ്? അത് ശരിക്കും പറഞ്ഞാല് 90% നിർത്തിയവരാണ്. 10% മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ അവർക്ക് സുലഭമായിട്ട് ഭക്ഷണം കൊടുക്കാനുള്ള സ്ഥലമാണ് അതിന്റെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത. സൗകര്യം വേണം. പിന്നെ അല്ല നമ്മൾ എവിടെന്നെങ്കിലൊക്കെ പുല്ലോ എവിടെന്നെങ്കിലൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നാൽ പ്രശ്നമല്ല. അപ്പൊ അതേപോലെ എന്തെങ്കിലും പ്രശ്നം എന്ന് പറഞ്ഞാല് നമ്മുടെ ആടിനെ പരിപാലിക്കുന്നിടത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണ്. അത് ക്രോസിങ്ങിലായാലും അത് വളർത്തുന്ന എല്ലാ രീതിയിലും നമ്മൾ അതിനെ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ തന്നെ ലാഭകരമാവുള്ളൂ. പിന്നെ നമ്മൾ ഒരു ആടിനെ വളർത്തുമ്പോൾ നല്ല ഇനത്തെ നോക്കിയിട്ട് വളർത്തണം. ഇതിൽ ഈ നിൽക്കുന്നതൊക്കെ നല്ല ഇനങ്ങളാന്ന് ഞാൻ പറയില്ല. കാരണം ഇതിൽ നല്ലതും ഉണ്ട്, കുറച്ച് കുറഞ്ഞതും ഉണ്ട്. അങ്ങനെ നല്ലതിനെ നോക്കിയിട്ടേ നമുക്ക് വളർത്താൻ പാടുള്ളൂ. അപ്പോൾ വളർത്തുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആദായം ഉണ്ടായി വരുള്ളൊരു കർഷകന്. പിന്നെ നല്ലോണം റിസ്ക് എടുക്കണം. ചെറിയ റിസ്ക് ഒന്നുമല്ല.
നല്ലോണം റിസ്ക് എടുക്കണം. പിന്നെ ഇപ്പൊ ഇതിലേ ഈ കറക്കുന്ന ആടുകൾ അധികം ഉണ്ടോ? കണ്ടമാനുണ്ട്. പാലാടുകളുണ്ട്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ എങ്ങനെ എത്ര ലിറ്റർ പാൽ കൊടുക്കുന്നുണ്ട് സാധാരണ? അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 ലിറ്റർ, ചിലപ്പോൾ 8 ലിറ്റർ. ചില ആവശ്യക്കാർ പലരും വന്നിട്ട് പിന്നെ ഒരു ദിവസം 40 ലിറ്റർ കൊടുക്കുന്ന ദിവസങ്ങളും ഉണ്ട്. അത് നമ്മൾ ഈ ആയുർവേദ കടകൾക്ക് തൈലം ഉണ്ടാക്കാൻ കൊണ്ടുപോകും. ആടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ടാ, നമ്മൾ കൂട്ടിലിട്ട് തീറ്റുന്നതല്ല, ഇതേപോലെ കാടുകളിൽ കയറിയിട്ട് തിന്നാവുന്ന സംവിധാനമൊക്കെ ഉണ്ടാകും. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ അവർക്ക് തെരഞ്ഞെടുത്ത് തിന്നാം. പുല്ല് വേണമെങ്കിൽ പുല്ല്, വയറുവള്ളി വേണമെങ്കിൽ വയറുവള്ളി, എല്ലാം ഉണ്ട്. അവർക്ക് കഴിക്കാനുള്ള എല്ലാ രീതിയിലും ഉണ്ടാവും. കാരണം ഉള്ളിൽ കയറി കഴിക്കാം. ഇതിങ്ങനെ ഒന്നിച്ച് രാവിലെ വൈകിട്ട് 2 നേരം തുറന്നു വിടും. 2 നേരം തുറന്നു വിടും. സാധാരണ ഒരു വീടുകളിൽ ഒരു ആടിനെ വളർത്താന്ന് പറഞ്ഞാൽ അതിനാ കൂട്ടുകാർക്ക് ഇറക്കും കൂടി. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അവർക്ക് പുറത്തിറങ്ങി തിന്ന് ശരിക്കും പറഞ്ഞാൽ അതിനുള്ള സൗകര്യമുണ്ട്. ഈ ഇറച്ചിക്കും ഗുണമേന്മയുണ്ട്. കാരണം പുറത്തിറങ്ങി ആട് തിന്നണം. ആട് എന്ന് പറഞ്ഞാൽ എല്ലാ ഇലകളും ഒന്ന് കടിക്കും. നല്ല ആടിന് ഭയങ്കര ഔഷധമായിട്ട് കാണുന്നത്. ഇത് വീട്ടിലേക്ക് എത്തിയിട്ട് കൊടുക്കാൻ നേരത്താണ് വീട്ടിൽ നിന്ന് പുറത്ത് കഴിക്കുന്നത്. മലബാറി കുഞ്ഞാണത്. ഈ കുഞ്ഞ് മലബാറി കുഞ്ഞാണ്. കണ്ടാ, ഇത് ഒരു ലേശം ക്രോസ് ബ്രീഡാണ്. നല്ല ഭംഗിയുണ്ട്. കണ്ട അവളുടെ കണ്ണൊക്കെ കണ്ടല്ലോ, വെള്ളിക്കണ്ണ്. പെണ്ണാടല്ലേ? പേടയാണ്, പാലാടാണത്. കറവ് കഴിഞ്ഞ് നിൽക്കാണ്. നല്ല വളർത്തുകുട്ടികളാണ്. ഇതിപ്പോ എത്ര മാസം പ്രായം? 4 മാസം 3 മാസം പ്രായം, പിന്നെ 2 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ വളർത്താൻ കൊണ്ടുപോകേണ്ട പ്രായക്കാരാണ് അവരൊക്കെ. കണ്ട നല്ല കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. എന്തായാലും താങ്ക് യു ഹംസ. നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും ഇതുപോലുള്ള ഫാമുകൾ ഇനിയും നമ്മളെ ചാനലിലോട്ട് വരും. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം. ബൈ.